ശബരിമല വിശേഷം ഭാഗം 12 കിരാതശാസ്താവും വേട്ടയ്ക്കൊരു മകനും. കിരാത പാർവതി സങ്കല്പങ്ങളിൽ ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിലുണ്ട്. കിരാതഭാവത്തിൽ ആരാധിക്കപ്പെടുന്ന മറ്റ് പ്രധാന ദേവന്മാരായ കിരാതശാസ്താവും കിരാതരുദ്രിയും കിരാതരൂപം കൈക്കൊണ്ട മഹാദേവന്റെ പുത്രന്മാരാണ്. ഈ മൂന്ന് ദേവന്മാരുടെയും ആരാധനാക്രമങ്ങൾ കൂടിക്കലർന്നിരിക്കുന്നു. ധ്യാന ശ്ലോകങ്ങളിലും മൂലമന്ത്രങ്ങളിലും ആരാധനാക്രമങ്ങളിലും കിരാതരുദ്ര, കിരാതശാസ്ത, കിരാത സൂനു സങ്കല്പങ്ങൾ വേറിട്ട് നിൽക്കുന്നു. പക്ഷേ പലപ്പോഴും കിരാതരുദ്രനെ വേട്ടയ്ക്കൊരു മകനായും കിരാതശാസ്താവിനെ വേട്ടയ്ക്കൊരു മകനായും കരുതി ആരാധിക്കുന്നു. പാശുപതാസ്ത്രം നേരണമെന്ന തീവ്ര ആഗ്രഹത്തോടെ അർജുനൻ പരമശിവനെ ധ്യാനിച്ചു തപസ്സു ചെയ്തു. അർജുനന്റെ അസ്ത്രപ്രയോഗ സാമർഥ്യം പരീക്ഷിക്കുവാൻ മഹാദേവനും പാർവതിയും തീരുമാനിച്ചു. ശിവൻ കിരാതനായും പാർവതി കിരാതിയായും രൂപം മാറി അർജുനൻ തപസ് ചെയ്തിരുന്ന വനത്തിലെത്തി. പന്നിയുടെ രൂപം ധരിച്ച മൂകാസുരനെ ഒരേ സമയം അർജുനനും കിരാതനും അമ്പെയ്തു വീഴ്ത്തി. തുടർന്ന് പന്നിയെ എയ്തു വീഴ്ത്തിയത് ആര് എന്നതിനെ ചൊല്ലി അർജുനനും കിരാതനും തമ്മിൽ തർക്കം ആരംഭിക്കുകയും അതൊടുവിൽ ഘോരയുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ഒടുവിൽ കിരാതൻ പരമശിവനാണെന്ന് തിരിച്ചറിഞ്ഞ അർജുനൻ ശിവപാർവതിമാരെ നമസ്കരിച്ചു. തന്നിലും വീരനായ വില്ലാളിയില്ല എന്ന അർജുനന്റെ അഹന്ത ശമിപ്പിക്കാനാണ് ഭഗവാൻ ഈ പരീക്ഷണം നടത്തിയത്. അഹന്ത നീങ്ങിയ അർജുനന് പാശുപതാസ്ത്രം നൽകി ശിവൻ അനുഗ്രഹിച്ചു. കിരാതരൂപമാർന്ന ശിവപാർവതിമാർ കുറച്ചു കാലം വനത്തിൽ കഴിയുകയും ആ ദിവ്യ ദമ്പതിമാർക്ക് ഒരു പുത്രൻ ജനിക്കുകയും ചെയ്തു. കിരാതരുദ്രിയായ ആ പുത്രൻ വേട്ടയ്ക്കൊരുമകൻ എന്ന നാമത്തിലാണ് കേരള ഭൂമിയിൽ അറിയപ്പെടുന്നത്. വേട്ടയ്ക്കിറങ്ങിയ കുമാരൻ അനേകം അസുരന്മാരെയും ദുഷ്ടമൃഗങ്ങളെയും സംഹരിച്ചു. കുമാരന്റെ ശരവർഷത്താൽ മുനിമാർക്കും ദേവന്മാർക്കും മുറിവേറ്റു. ദേവാദികൾ പരാതിയുമായി ശിവനെ സമീപിച്ചു. ബാലകന്റെ ലീലകളായി കണ്ട് ക്ഷമിക്കാൻ ശിവൻ നിർദ്ദേശിച്ചു. ഒടുവിൽ ദേവകളുടെ ആവശ്യപ്രകാരം മഹാവിഷ്ണു ഒരു വൃദ്ധ കിരാതന്റെ രൂപം സ്വീകരിച്ച് കുമാരനെ സമീപിച്ചു. ശക്തിയേറിയതും സ്വർണ നിർമ്മിതവുമായ ഒരു ചുരിക വൃദ്ധന്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ചുരികയിൽ ആകൃഷ്ടനായ വേട്ടയ്ക്കൊരുമകൻ അത് തനിക്ക് നൽകണമെന്ന് വൃദ്ധനോട് അപേക്ഷിച്ചു. മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ സംരക്ഷകനായിരുന്നാൽ ചുരിക തരാം എന്നായിരുന്നു വൃദ്ധന്റെ മറുപടി. അത് സംബന്ധിച്ച കിരാതരുദ്രി ചുരിക ഏറ്റുവാങ്ങി ശിവന്റെയും വിഷ്ണുവിന്റെയും നിർദ്ദേശമനുസരിച്ച് ഉത്തര കേരളത്തിലെ ബാലുശ്ശേരിയിലെത്തി കേരള സംരക്ഷകനായി വാണു എന്നാണ് ഐതിഹ്യം. വലതുകൈയിൽ ചുരികയും ഇടതുകൈയിൽ അമ്പും വില്ലും ധരിച്ചും മഞ്ഞപ്പട്ടുടുത്തവനായും മുടിയിൽ മയിൽപ്പീലി അണിഞ്ഞവനായും കാർമേഘവർണ്ണമാർന്നവനായും നല്ല കറുപ്പ് നിറമാർന്ന താടിയോട് കൂടിയവനായും യുദ്ധഭൂമിയിൽ ശത്രുക്കളെ സംഹരിക്കുന്നവനായും ഭക്തരെ സംരക്ഷിക്കുന്നവനായും വേട്ടയ്ക്കൊരുമകൻ നിലകൊള്ളുന്നു. കിരാതശാസ്താവും വേട്ടയ്ക്കൊരുമകനും വില്ലാളി വീരന്മാരും കയ്യിൽ അമ്പും വില്ലും ചുരികയും ധരിക്കുന്നവരുമാണ്. അയ്യപ്പന് മുന്നിൽ നാളികേരമെറിയുന്നത് ഒരു വഴിപാടാണ്. അതുപോലെ വേട്ടയ്ക്കൊരുമകൻ ആരാധനയിലെ മുഖ്യ ചടങ്ങാണ് 12,000 തേങ്ങകൾ എറിഞ്ഞുടയ്ക്കുന്ന 12,000 വഴിപാട്. കളമെഴുത്ത് പാട്ടും ഇരു ദേവന്മാർക്കും നടത്താറുണ്ട്. കളമെഴുതുമ്പോൾ വില്ലും അമ്പും ധരിച്ച് സൗമ്യമൂർത്തിയായി കുതിരയോടുകൂടിയവനായി ശാസ്താവിനെ ചിത്രീകരിക്കുമ്പോൾ വില്ലും അമ്പും ചുരികയും ധരിച്ച് താടിയോടുകൂടിയവനും ഉഗ്രഭാവമാർന്നവനുമായി വേട്ടയ്ക്കൊരുമകനെ ചിത്രീകരിക്കുന്നു. അയ്യപ്പൻ തീയാട്ടും വേട്ടയ്ക്കൊരുമകൻ പാട്ടും ആചാരാനുഷ്ഠാനങ്ങളിൽ സാദൃശ്യമുള്ളവയാണ്. കിരാതശാസ്താവും കിരാതസൂനവും തമ്മിലുള്ള സാദൃശ്യം കാരണം പല വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രങ്ങളും ശാസ്താക്ഷേത്രങ്ങളായി പരിണമിച്ചിട്ടുണ്ട്. കൊച്ചി മലബാർ ഭാഗങ്ങളിലാണ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രങ്ങൾ അധികവും കാണുന്നത്. തിരുവിതാംകൂറിലുള്ള വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രങ്ങളെല്ലാം മലബാറിൽ നിന്നും പല കാലങ്ങളിലായി തിരുവിതാംകൂറിൽ കുടിയേറിയവരുടെ പരദേവതാ ക്ഷേത്രങ്ങളാണ്. ബാലുശ്ശേരി, നിലമ്പൂർ, കോട്ടയ്ക്കൽ എന്നിങ്ങനെ നിരവധി ക്ഷേത്രങ്ങൾ വേട്ടയ്ക്കൊരുമകന്റെ മഹിമകൾക്കു സാക്ഷ്യമായി നിലകൊള്ളുന്നു.